Hi everyone, welcome back to my class. Today's topic is metacognition. Okay, so today we discuss about definitions of metacognition, nature of metacognition, and components of metacognition. So once again, everyone, welcome back to my class. So the term metacognition was coined by John Flavel. Okay. അപ്പോൾ മെറ്റാകൊഗ്നിഷൻ എന്ന് പറയുന്ന ടേം ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ജോൺ ഫ്ലേവൽ, ആൻ അമേരിക്കൻ ഡെവലപ്മെൻറ്റൽ സൈക്കോളജിസ്റ്റ്. അപ്പോൾ ജോൺ ഫ്ലേവൽ ഒരു അമേരിക്കൻ ഡെവലപ്മെൻറ്റൽ സൈക്കോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം മെറ്റാകൊഗ്നിഷൻ എന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്ത് 1979 ഓക്കെ. സോ ദ ടേം മെറ്റ മീൻസ് beyond. Okay, meta means beyond. Cognition means thinking. Okay, cognition means thinking. So the term metacognition refers to beyond thinking. Okay, beyond thinking. അപ്പോൾ അതാണ് മെറ്റാകൊഗ്നിഷൻ്റെ മീനിങ്. ഓക്കെ, അപ്പോൾ ദ മെറ്റാകൊഗ്നിഷൻ എന്ന ടേം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജോൺ ഫ്ലേവലാണ് ഇൻ 1979. ഹി ഈസ് എൻ അമേരിക്കൻ ഡെവലപ്മെൻറ്റൽ സൈക്കോളജിസ്റ്റ്. അപ്പോൾ ദ വേർഡ് മെറ്റ മീൻസ് ബിയോണ്ട്, ദ ടേം കൊഗ്നിഷൻ മീൻസ് തിങ്കിങ്. So the term metacognition refers to beyond thinking. ചിന്തിക്കുന്നതിനും അപ്പുറം, അതാണ് ബിയോണ്ട് തിങ്കിങ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ മെറ്റാകൊഗ്നിഷനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അക്കോർഡിംഗ് ടു ജോൺ ഫ്ലേവൽ, എന്താണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മെറ്റാകൊഗ്നിഷൻ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആ പേര് ഒന്നും കൂടി ഞാനിവിടെ എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഒന്നുകൂടി ഓർത്തിരിക്കാൻ പറ്റും. അതാണ് ഞാൻ ഒന്നും കൂടി ആ പേര് ഇവിടെ എഴുതുന്നത്, ജോൺ ഫ്ലേവൽ. ഓക്കെ, സോ അക്കോർഡിംഗ് ടു ഹിം എന്താണ് മെറ്റാകൊഗ്നിഷൻ എന്ന് നമുക്ക് നോക്കാം. മെറ്റാകൊഗ്നിഷൻ ഈസ് എ കൊഗ്നിഷൻ അബൌട്ട് കൊഗ്നിറ്റീവ് ഫിനോമിനൻ ഓർ ബേസിക്കലി തിങ്കിങ് അബൌട്ട് തിങ്കിങ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്? തിങ്കിങ് അബൌട്ട് തിങ്കിങ്. ഇതാണ് മെറ്റാകൊഗ്നിഷൻ, തിങ്കിങ് അബൌട്ട് തിങ്കിങ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അതിൻ്റെ മീനിങ് എന്താണ്? ബിയോണ്ട് തിങ്കിങ് അല്ലേ, ചിന്തിക്കുന്നതിനും അപ്പുറം. അതാണ് മെറ്റാകൊഗ്നിഷൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മെറ്റാകൊഗ്നിഷൻ ഈസ് എ കൊഗ്നിഷൻ അബൌട്ട് കൊഗ്നിറ്റീവ് ഫിനോമിനൻ ഓർ ബേസിക്കലി തിങ്കിങ് അബൌട്ട് തിങ്കിങ്. അപ്പോൾ ഒരു കൊഗ്നിറ്റീവ് ഫിനോമിനനാണ് മെറ്റാകൊഗ്നിഷൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഒരു കൊഗ്നിറ്റീവ് ഫിനോമിനൻ. ഓക്കെ, അപ്പോൾ അതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മെറ്റാകൊഗ്നിഷൻ. ഓക്കെ, നെക്സ്റ്റ് വി നീഡ് ടു ഡിസ്കസ് ദ ഡെഫിനിഷൻസ് ഓഫ് മെറ്റാകൊഗ്നിഷൻ. സോ I here wrote one definition about metacognition. ഈ ഡെഫിനിഷൻ പറഞ്ഞിരിക്കുന്നത് ക്രോസ് ആൻഡ് പാരീസ് ഇൻ ദ ഇയർ ഓഫ് 1988. ഇപ്പോൾ ക്രോസ് ആൻഡ് പാരീസ് 1988 ഈ ഡെഫിനിഷൻ പറഞ്ഞിരിക്കുന്നത്. ഐ റീഡ് ദിസ് ഡെഫിനിഷൻ. Metacognition is the knowledge and the control that children have over their own thinking and learning activities. Okay, അപ്പോൾ മെറ്റാകൊഗ്നിഷൻ എന്താണെന്നാണ് പറയുന്നത്? ഇതൊരു നോളേജാണ്, അതോടൊപ്പം തന്നെ ദ കൺട്രോൾ ദാറ്റ് ചിൽഡ്രൻ ഹാവ് ഓവർ ദെയർ ഓൺ തിങ്കിങ് ആൻഡ് ലേണിംഗ് ആക്ടിവിറ്റീസ്. അപ്പം ചിൽഡ്രൻ്റെ ഓൺ തിങ്കിങ് ആൻഡ് ലേണിംഗ് ആക്ടിവിറ്റീസിനെയാണ് മെറ്റാകൊഗ്നിഷൻ എന്ന് പറയുന്നത്. അതാണ് ഒരു ഡെഫിനിഷൻ. എല്ലാവരും ഓർത്തിരിക്കുക ആ ഡെഫിനിഷൻ. ഇനി നമുക്ക് പോകാനുള്ളത് നേച്ചർ ഓഫ് മെറ്റാകൊഗ്നിഷൻ. അപ്പോൾ മെറ്റാകൊഗ്നിഷൻ എന്ന് പറയുന്ന ടേം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബിയോണ്ട് തിങ്കിങ് ആണ് അല്ലേ. ഇറ്റ് ക്ലോസ്ലി റിലേറ്റഡ് ടു ഇൻ്റലിജൻസ്.
അപ്പോൾ ഇൻ്റലിജൻസ് ആയിട്ട് തന്നെയാണ് മെറ്റാകോഗ്നിഷൻ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ അതിൻ്റെ നേച്ചറും അങ്ങനെ തന്നെയായിരിക്കും. കൂടുതൽ കുട്ടികളെ തിങ്ക് ചെയ്യാൻ വേണ്ടി ഇൻഡെപ്ത് തിങ്കിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ഗോള് അല്ലെങ്കിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക, ഒരു പെർട്ടിക്കുലർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി. പിന്നെ അതുപോലെ തന്നെ ഹൗ ഡെഡിക്കേറ്റഡ് സ്റ്റുഡൻറ്റ് ഈസ് ടു റീച്ച് ഹിസ് ഗോൾ. അപ്പോൾ അതൊക്കെയാണ് മെറ്റാകോഗ്നിഷൻ്റെ നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇറ്റ് ഹൈലൈറ്റ്സ് ഇൻ-ഡെപ്ത് തിങ്കിങ് ഇൻ വിച്ച് കൊഗ്നിറ്റീവ് പ്രോസസ്സ് ആർ ആക്റ്റീവ്ലി കൺട്രോൾഡ്. അപ്പോൾ ഒന്നാമത്തെ നേച്ചർ എന്ന് പറയുന്നത് ഇൻ-ഡെപ്ത് തിങ്കിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇൻ-ഡെപ്ത് തിങ്കിങ്ങിന് ആര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? ഇവിടെ മെറ്റാകോഗ്നിഷൻ സഹായിക്കുന്നുണ്ട്. ഇൻ-ഡെപ്ത് തിങ്കിങ്, അതാണ് ഒന്നാമത്തെ നേച്ചർ. ദെൻ സെക്കൻഡ് നേച്ചർ എന്ന് പറയുന്നത് ഇറ്റ് ഫോക്കസ് ഓൺ പ്ലാനിങ് വിച്ച് ഇൻക്ലൂഡ് ഹൗ എ ടാസ്ക് ക്യാൻ ബി അക്കംപ്ലിഷ്ഡ്. ഇറ്റ് മോണിറ്റേഴ്സ്, അണ്ടർസ്റ്റാൻഡ് ആൻഡ് എസ്റ്റിമേറ്റ് പ്രോഗ്രസ് ടുവാർഡ്സ് ദി കംപ്ലീഷൻ ഓഫ് എ പെർട്ടിക്കുലർ ടാസ്ക്. ഓക്കെ, അപ്പോൾ കംപ്ലീഷൻ ഓഫ് എ പെർട്ടിക്കുലർ ടാസ്ക്, അതാണ് നമുക്ക് രണ്ടാമത്തെ ഒരു നേച്ചറായിട്ട് പറയുന്നത്. ഒരു പെർട്ടിക്കുലർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി, ഇതാണ് മെറ്റാകോഗ്നിഷൻ. ദെൻ നെക്സ്റ്റ് നേച്ചർ ഈസ് എ സ്റ്റുഡൻറ്റ് ക്യാൻ ബി അവെയർ ഓഫ് ഹൗ dedicated he is to reach his goal, of how strong his trait of perseverance, okay, and of how focused his attention is to a task that involve thinking or writing. He can also regulate his dedication, deposition and attention. അപ്പോൾ ഒരു കുട്ടിക്ക് എത്രത്തോളം ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അപ്പോൾ ആ കുട്ടിയുടെ ഡെഡിക്കേഷൻ, അറ്റൻഷൻ, അതുപോലെ തന്നെ എത്രത്തോളം ഡിപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ എഫേർട്ട്, എത്രത്തോളം ആ കുട്ടി എഫേർട്ട് എടുക്കുന്നുണ്ട് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് മെറ്റാകോഗ്നിഷൻ്റെ നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇൻഡിവിജ്വലിൻ്റെ ഒരു ഗോള് അല്ലെങ്കിൽ ഒരു എയിം അറ്റൈൻ ചെയ്യാനും അതിലേക്ക് എത്തിച്ചേരാനുള്ള പ്ലാനിങ്ങുകൾ അല്ലേ, ആ ഒരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ആ ഒരു ഗോള് ആക്സസ് ചെയ്യാനും അത് സക്സസ്ഫുൾ ആക്കാനുള്ള ഒരു ഉപാധിയായിട്ട് നമുക്ക് ആരെ കാണാൻ പറ്റും? മെറ്റാകോഗ്നിഷനെ കാണാൻ പറ്റും. ഓക്കെ, അതാണ് പറയുന്നത് മെറ്റാകോഗ്നിഷൻ ഒരു ഇൻ്റലിജൻ്റ് പ്രോസസ്സാണ്. അപ്പോൾ ഒരു ഇൻ്റലിജൻ്റായ വ്യക്തിക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുതന്നെയാണ് പ്രോബ്ലം സോൾവിങ്ങിലും ക്രിട്ടിക്കൽ തിങ്കിങ്, അതുപോലെ തന്നെ മൈൻഡ് മാപ്പിംഗ്, അങ്ങനെയുള്ള ഇതിലൊക്കെ നമുക്ക് ക്രിയേറ്റിവിറ്റി ഒക്കെ നമുക്ക് ഒരു മെറ്റാകോഗ്നിഷനായിട്ട് നമുക്ക് ചെറുതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ നേച്ചർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വി നീഡ് ടു ഡിസ്കസ് അബൌട്ട് കമ്പോണൻസ് ഓഫ് മെറ്റാകോഗ്നിഷൻ. അപ്പോൾ കമ്പോണൻസ് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? നമ്മൾ നേരത്തെ പറഞ്ഞ ജോൺ ഫ്ലേവൽ തന്നെയാണ് നമ്മുടെ മെറ്റാകോഗ്നിഷൻ്റെ കമ്പോണൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം എത്ര കമ്പോണൻസ് ആണ് മെയിനായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തത്? 2 കമ്പോണൻസ് ആണ് അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് മെറ്റാകോഗ്നിറ്റീവ് നോളേജ്, ഓക്കെ, മെറ്റാകോഗ്നിറ്റീവ് നോളേജ്. രണ്ടാമത്തേത് മെറ്റാകോഗ്നിറ്റീവ് റെഗുലേഷൻ. ഓക്കെ, അപ്പോൾ ഓരോന്നിൻ്റെ അണ്ടറിലും 3 ടൈപ്സ് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ടൈപ്സും കൂടി നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ടൈപ്സ് ഓരോന്നായിട്ട് ഇപ്പം തന്നെ നമുക്കത് നോക്കാവുന്നതാണ്. അപ്പോൾ 2 ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന് മെറ്റാകോഗ്നിറ്റീവ് നോളേജ്, രണ്ടാമത്തെ മെറ്റാകോഗ്നിറ്റീവ് റെഗുലേഷൻ. അപ്പോൾ ഫസ്റ്റ് വി നീഡ് ടു ഡിസ്കസ് അബൌട്ട് ദി മെറ്റാകോഗ്നിറ്റീവ് നോളേജ്. ഓക്കെ, മെറ്റാകോഗ്നിറ്റീവ് നോളേജ്, അതാണ് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത്. മെറ്റാകോഗ്നിറ്റീവ് നോളേജ്, അതാണ് ഒന്നാമത്തെ ടൈപ്സ് കമ്പോണൻറ്റ്. ഓക്കെ, അതിനകത്ത് 3 എണ്ണമാണ് വരുന്നത്. ഡിക്ലറേറ്റീവ് നോളേജ്, രണ്ടാമത്തേത് പ്രൊസീജറൽ നോളേജ്, മൂന്നാമത്തേത് സ്ട്രാറ്റജി നോളേജ്.
അപ്പോൾ അതാണ് 3 തരത്തിലുള്ള നോളേജുകൾ. ഓക്കെ, 3 തരത്തിലുള്ള നോളേജാണ്. ഒന്നാമത്തേത് ഓക്കെ, അപ്പോൾ ഒന്നാമത്തേത് ഡിക്ലറേറ്റീവ് നോളേജ്, രണ്ടാമത്തേത് പ്രൊസീജറൽ നോളേജ്, മൂന്നാമത്തേത് സ്ട്രാറ്റജി നോളേജ്. അതാണ് മെറ്റാകോഗ്നിറ്റീവ് നോളേജിൻ്റെ കീഴിൽ വരുന്ന 3 ടൈപ്സ്. അപ്പോൾ ഡിക്ലറേറ്റീവ് നോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് മീൻസ് എ പേഴ്സൺസ് നോളേജ് ഓർ അണ്ടർസ്റ്റാൻഡിങ് വൺസ് ഓൺ കേപ്പബിലിറ്റീസ്. അപ്പോൾ ഒരു പേഴ്സണ് ഓൾറെഡി ഉണ്ടാവുന്ന നോളേജാണ് ഡിക്ലറേറ്റീവ് നോളേജ്. അല്ല, അണ്ടർസ്റ്റാൻഡ് വൺസ് ഓൺ കേപ്പബിലിറ്റീസ്. അപ്പോൾ നമ്മളുടെ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഡിക്ലറേറ്റീവ് നോളേജ് കൊണ്ട് സ്വന്തം നോളേജ് തിരിച്ചറിയുക. അതാണ് ഡിക്ലറേറ്റീവ് നോളേജ്. ദെൻ പ്രൊസീജറൽ നോളേജിലേക്ക് വരുമ്പോൾ ഇറ്റ് മീൻസ് ടാസ്ക് നോളേജ് ഇൻക്ലൂഡിങ് കണ്ടൻറ് ആൻഡ് ലെങ്ത്. അപ്പോൾ ഒരു ടാസ്ക് ചെയ്യാനുള്ള ഒരു എബിലിറ്റി, അതിനുള്ളൊരു നോളേജ്, അതാണ് പ്രൊസീജറൽ നോളേജ്. അപ്പോൾ ഒരു ടാസ്ക് ചെയ്യണമെങ്കിൽ നമുക്കതിൻ്റെ കണ്ടൻറ് അറിയണം. ആ ടാസ്കിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് എത്ര ലെങ്തിയാണ് ആ ടാസ്ക്, അല്ലെങ്കിൽ ആ ടാസ്ക് എത്ര സമയം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും, അത് മുൻവിധിയോടുകൂടി നമുക്ക് അത് പ്ലാൻ ചെയ്യാൻ പറ്റണം. അതാണ് പ്രൊസീജറൽ നോളേജ്. ദെൻ മൂന്നാമത്തെ സ്ട്രാറ്റജി നോളേജാണ്. അപ്പോൾ സ്ട്രാറ്റജി നോളേജ് എന്ന് പറയുമ്പോൾ ഇറ്റ് മീൻസ് എ കണ്ടീഷണൽ നോളേജ് ഓർ വൺസ് എബിലിറ്റി ടു യൂസ് സ്ട്രാറ്റജീസ് ടു ലേൺ ഇൻഫർമേഷൻ ആസ് വെൽ ആസ് ഫോർ അഡാപ്റ്റിംഗ് ദീസ് സ്ട്രാറ്റജീസ് ടു ന്യൂ സിറ്റുവേഷൻ. അപ്പോൾ സ്ട്രാറ്റജി നോളേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടീഷണൽ നോളേജ് ആണത്. അത് ഓൾറെഡി ഒരു ഇൻഡിവിജ്വൽ ഉണ്ടായിരിക്കില്ല. ഡിക്ലറേറ്റീവ് നമ്മൾ പറഞ്ഞു ഓൾറെഡി ഒരു ഇൻഡിവിജ്വലിൽ ഉണ്ടാവുന്ന നോളേജാണ്. പക്ഷേ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മളത് കൃത്രിമമായിട്ട്, അല്ലേ, റെഡിമെയ്ഡായിട്ട് നമ്മളത് മറ്റൊരു സ്ട്രാറ്റജി, ഒരാൾ ചെയ്ത സ്ട്രാറ്റജി ഒന്നെങ്കിൽ കടമെടുക്കുക, അല്ലെങ്കിൽ അത് പഠിച്ചെടുത്തിട്ട് നമ്മൾ സ്വയം അത് അപ്ലൈ ചെയ്യുക. അതാണ് സ്ട്രാറ്റജി നോളേജ്. ഒരു കണ്ടീഷണൽ നോളേജാണത്. ഓക്കെ, ഇല്ലാത്തൊരു കാര്യം നമ്മൾ ട്രെയിൻ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സിറ്റുവേഷൻ അനുസരിച്ച് എന്ത് ചെയ്യുന്നത്, ഒരു ന്യൂ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് സ്ട്രാറ്റജി നോളേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് 3 ടൈപ്പ് ഓഫ് മെറ്റാകോഗ്നിറ്റീവ് നോളേജ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളതാണ് മെറ്റാകോഗ്നിറ്റീവ് റെഗുലേഷൻ എന്ന് പറയുന്ന ടോപ്പിക്. നെക്സ്റ്റ് വി നീഡ് ടു ഡിസ്കസ് ദ സെക്കൻഡ് കമ്പോണൻറ്റ് നോൺ ആസ് metacognitive regulation. Here 3 types are there. One is planning, other one is monitoring, third one is evaluating. അപ്പോൾ here we have to identify the sequential process. ഓക്കെ, ഇതൊരു സീക്വൻഷ്യൽ പ്രോസസ്സാണ്. അതായത് പ്ലാനിങ് ചെയ്യുന്നു, മോണിറ്ററിങ് ചെയ്യുന്നു, ഇവാലുവേറ്റ് ചെയ്യുന്നു. ഓക്കെ, sequential process that one uses to control cognitive activities and to ensure that a cognitive goal has been achieved. ഒരു കൊഗ്നിറ്റീവ് ഗോള്, അല്ലേ, ഒരു പ്രത്യേക ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന 3 ടൈപ്പാണ് ഇവിടെ വരുന്നത് മെറ്റാകോഗ്നിറ്റീവ് റെഗുലേഷൻ. ഓക്കെ, അപ്പോൾ നമുക്കിത് സ്കില്ലുകളായിട്ട് നമുക്കിതിനെ പറയാൻ പറ്റും, അല്ലേ. 3 സ്കിൽസായിട്ട് നമുക്കിതിനെ എടുക്കാം: പ്ലാനിങ്, മോണിറ്ററിങ്, ഇവാലുവേറ്റിങ്. സോ വി ഹാവ് ടു എക്സ്പ്ലെയിൻ വൺ ബൈ വൺ. Planning. It involves suitable selection of strategies and the right assignments of resources. അപ്പോൾ പ്ലാനിങ്ങിൽ എന്താണ് വരുന്നത്, ഒരു സ്യൂട്ടബിൾ സ്ട്രാറ്റജി നമ്മൾ സെലക്ട് ചെയ്യും, അല്ലെ, നമ്മളുടെ ഗോളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സ്യൂട്ടബിൾ സ്ട്രാറ്റജി നമ്മൾ സെലക്ട് ചെയ്യും. ദെൻ സെക്കൻഡ് വൺ മോണിറ്ററിങ് ആണ്. അപ്പോൾ എന്തൊരു സ്ട്രാറ്റജി സെലക്ട് ചെയ്താലും അത് കൃത്യമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും മോണിറ്റർ ചെയ്യുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കത് ഫൈനൽ സ്റ്റെപ്പിലേക്ക് എത്താൻ പറ്റുള്ളൂ. സോ ഇറ്റ് ഇൻക്ലൂഡ്സ് അവെയർനെസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് ടാസ്ക് പെർഫോമൻസ്. അപ്പോൾ ഇവിടെ നമ്മൾ ടാസ്ക് പെർഫോം ചെയ്യുകയും അതിൻ്റെ അവെയർനെസ്, കൃത്യമായ അവെയർനെസ്സോടുകൂടി മനസ്സിലാക്കുകയും അതോടൊപ്പം ആ ടാസ്ക് നല്ല ഭംഗിയായി പെർഫോം ചെയ്യുകയും ചെയ്യും. അതാണ് മോണിറ്ററിങ്. ദെൻ ഫൈനൽ സ്റ്റെപ്പ് ഈസ് നോൺ ആസ് ഇവാലുവേറ്റിംഗ്. ഹിയർ ഇൻ ഇവാലുവേറ്റിംഗ് ഇറ്റ് റെഫേഴ്സ് ടു ദ അസസ്മെൻറ്റ് ഓഫ് ദി ഫൈനൽ റിസൾട്ട് ഓഫ് എ ടാസ്ക് ആൻഡ് എഫിഷ്യൻസി ക്യാരിഡ് ഔട്ട് ഡ്യൂറിങ് ദാറ്റ് പെർട്ടിക്കുലർ ടാസ്ക് പെർഫോമൻസ്. അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്, ഇവാലുവേറ്റിങ്ങിൽ ഒരു ടാസ്ക് നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞു, അത് അസസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫൈനൽ റിസൾട്ട് കിട്ടുന്നു, ആ റിസൾട്ട് നമ്മൾ കൃത്യമായിട്ട് അസസ് ചെയ്യുകയും പെർട്ടിക്കുലർ ടാസ്ക് പെർഫോമൻസ് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ചെയ്യുകയും അത് ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഗോളിലേക്ക് എത്തിച്ചേരുകയാണ് ലാസ്റ്റ് ചെയ്യുന്നത്. അതാണ് 2 കമ്പോണൻസ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ മെറ്റാകോഗ്നിറ്റീവ് നോളേജ്, വി ഓൾറെഡി ഡിസ്കസ്ഡ് ദാറ്റ്.
declarative knowledge, procedural knowledge, and strategy knowledge. Second one, metacognitive regulation. Here three steps are there, three skills are there: planning, monitoring, evaluating. It is a sequential order. ഇതൊരു sequential process ആണ്. അതാണ് ടു ടൈപ്സ് ഓഫ് കമ്പോണൻറ്റ്. ഈ കമ്പോണൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ജോൺ ഫ്ലേവൽ. അദ്ദേഹം തന്നെയാണ് മെറ്റാകോഗ്നിഷൻ എന്ന ടേം കോയിൻ ചെയ്തത് ഇൻ 1979. ഹീ ഈസ് എൻ അമേരിക്കൻ സൈക്കോളജിസ്റ്റ്, ഡെവലപ്മെൻറ്റൽ സൈക്കോളജിസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെറ്റാകോഗ്നിഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. സോ വി ഡിസ്കസ് ദി അനദർ ടോപ്പിക് ഇൻ നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, ബൈ ബൈ.